യഥാർത്ഥത്തിലുള്ള ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ മാനസികമായിട്ടുള്ള മാലിന്യങ്ങളെ കൂടി ഒഴിവാക്കേണ്ടതുണ്ട് എന്ന വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ പലരും ചോദിച്ചു, എങ്ങനെയാണ് മനോമാലിന്യങ്ങൾ ഒഴിവാക്കുക എന്ന്. അതിനായിട്ട് ധ്യാനം ചെയ്താൽ മതിയോ, പ്രാർത്ഥന മതിയോ, ബ്രീത്തിങ് ടെക്നിക്സ് മതിയോ, അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് തേടണോ, ഇങ്ങനെ പല പല കാര്യങ്ങളും പലരും മുന്നോട്ട് വെച്ചു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ, നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരല്ലേ? സാധാരണ മനുഷ്യനെന്നും ഉപജീവനത്തിനായിട്ട് ഒരു കർമ്മത്തെ അല്ലെങ്കിൽ ഒരു ജോലിയെ ആശ്രയിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപരിപ്ലവമായിട്ടുള്ള ധ്യാനങ്ങളിലേക്കും ഉപരിപ്ലവമായിട്ടുള്ള പ്രാർത്ഥനകളിലേക്കും അല്ലെങ്കിൽ ചിലപ്പോൾ പുരാതനമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള പല പല ടെക്നിക്കുകളിലേക്കും അനാവശ്യമായിട്ട് പോകുന്നത് ഒഴിവാക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ജോലിയെ ആരാധിക്കണം. വർക്ക് ഈസ് വർഷിപ്പ് എന്നതാക്കി മാറ്റണം നമ്മുടെ തത്വം. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ല എന്ന് വരാം. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ഇപ്പോൾ നിങ്ങളൊരു തയ്യൽക്കാരനാണെന്ന് കരുതുക. നിങ്ങൾ ആ ജോലി വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ആ ജോലിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാനോ അതിൽ വരുന്ന അപ്ഡേറ്റ്സിനെ കുറിച്ച് ചിന്തിക്കാനോ പുതിയ പുതിയ ടെക്നിക്സിനെ കുറിച്ച് ചിന്തിക്കാനോ ഒന്നും സമയം ചെലവഴിക്കുന്നുണ്ടാവില്ല. ഒരു ഉപജീവന മാർഗം എന്ന നിലയിൽ മാത്രമായിരിക്കും നിങ്ങൾ ആ ജോലിയെ കാണുന്നത്. അതായത് ഒരു പാഷനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ സ്വന്തം തൊഴിലിനെ പറ്റിയിട്ട് ചിന്തിക്കാൻ സമയം ചെലവഴിക്കാത്തിടത്തോളം നമ്മുടെ മനസ്സിൽ നൂറായിരം ചിന്തകൾക്ക് സമയവും ഇടവും ലഭിക്കുകയാണ് വാസ്തവത്തിൽ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഏർപ്പെടുന്ന ഓരോ തൊഴിൽ രംഗത്തും വരുന്ന നൂതനമായിട്ടുള്ള ശൈലികളെക്കുറിച്ച് പഠിക്കുക. അതിനായിട്ട് യൂട്യൂബും പുസ്തകങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തുക. അതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക. ഇപ്പോൾ ഒരു തയ്യൽക്കാരനാണെങ്കിൽ ഓരോ ദേഹത്തിനും ചേരുന്ന വിധത്തിൽ തയ്യൽ വേലകൾ, പുതിയ പുതിയ തയ്യൽ വേലകൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുക. ഇത്തരത്തിൽ നമ്മുടെ ജോലിയെ പരമാവധി ക്രിയാത്മകമാക്കുന്ന രീതിയിൽ നമ്മുടെ ചിന്തയെ തിരിച്ചുവിടുക. ഇനിയിപ്പോൾ ഒരു ബാങ്ക് ജീവനക്കാരനാണെങ്കിൽ പുതിയ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളെ കുറിച്ചിട്ടും അങ്ങനെ പലതിനെ കുറിച്ചിട്ടും പഠിക്കുക. നിരന്തരമായിട്ട് പഠിക്കുകയും അതിലൊരു പ്രഗത്ഭനാവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. ഇനിയൊരു ഐ ടി ജീവനക്കാരനാണ്, ഒരു ഐ ടി വിദഗ്ധനാണ് നിങ്ങളെങ്കിൽ ഐ ടി മേഖലയിൽ എത്രയോ അപ്ഡേറ്റ്സ് ആണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചെല്ലാം കൂടുതൽ കൂടുതൽ പഠിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ കൂടുതൽ സമയവും നമ്മൾ നമ്മുടെ ജോലിയെ ആരാധിക്കുന്നു. നമ്മുടെ ജോലിയാണ് എന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായിട്ടുള്ളത്. ഇതിന് സ്വധർമ്മ ധ്യാനം എന്ന് പറയാം. ഇതൊരു ധ്യാനം തന്നെയാണ് വാസ്തവത്തിൽ. പക്ഷേ ഇവിടെ നമ്മൾ ധ്യാനിക്കുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും പുസ്തകങ്ങളിൽ പറയുന്ന കാര്യങ്ങളിലോ ഒന്നുമല്ല. മറിച്ച് നമുക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള, നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ ജോലിയെ തന്നെയാണ് ഇവിടെ ധ്യാനിക്കുന്നത്. അതാണ് സ്വധർമ്മ ധ്യാനം. ഇനി ആ ധ്യാനം കഴിഞ്ഞ് നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ സഹായിയുടെയോ സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മക്കളുടെയോ ഒക്കെ സ്വധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കാം. അങ്ങനെ അവരുടെ സ്വധർമ്മത്തിൽ നമുക്ക് പങ്കാളികളാവാം. അതായത് അവർക്ക് കൂടുതൽ സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകാനുള്ള പഠനങ്ങൾ നമുക്ക് നടത്താം. അപ്പോൾ നമ്മളും അവരും തമ്മിലുള്ള ഒരു പാരസ്പര്യം വരുന്നത് വഴി തന്നെ മനസ്സിന് ഒരുപാട് അയവ് ലഭിക്കും, ഒരുപാട് സന്തോഷം ആ കൂട്ടായ്മയിൽ ഉണ്ടാവുകയും ചെയ്യും. ഉദാഹരണത്തിന്, ഇപ്പോൾ ഭാര്യയുടെ ജോലി നിർവഹണത്തിൽ ഭർത്താവ് സഹായിക്കുകയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ജോലി നിർവഹണത്തിൽ ഭാര്യ സഹായിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു സന്തോഷം കാണപ്പെടില്ലേ? അങ്ങനെ നമ്മുടെ ജോലിയെല്ലാം അവസാനിപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം തീർച്ചയായിട്ടും പ്രാർത്ഥനകളിലേക്കും വ്യായാമത്തിനും അല്ലെങ്കിൽ ബ്രീത്തിങ് ടെക്നിക്സിനും എല്ലാം സമയം കണ്ടെത്തുന്നതിൽ ഒരു തകരാറുമില്ല. പക്ഷേ പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും മറ്റും മാത്രം എല്ലാം നേടിക്കളയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. നാം പാതി ദൈവം പാതി എന്നാണ് അല്ലേ. നമ്മളൊരു പൂജ്യം ഇടുന്നുണ്ടെങ്കിൽ ദൈവം ഒരു പൂജ്യം കൂടിയായിരിക്കും അവിടെ ഇടുക. നമ്മളൊരു അഞ്ച് ഇടുന്നുണ്ടെങ്കിൽ ദൈവം ഒരു അഞ്ച് കൂടി ഇടും, അപ്പോൾ നമുക്ക് 10 കിട്ടും എന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാത്തമാറ്റിക്കലായിട്ടുള്ള തത്വം നമുക്കവിടെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതോടൊപ്പം കായികാധ്വാനം കുറഞ്ഞ ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരു മണിക്കൂർ ദിവസവും നല്ല വ്യായാമമൊക്കെ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുക. അല്പനേരം കൃഷിപ്പണിയൊക്കെ ചെയ്യുക. അതെല്ലാം ഒരു ധ്യാനമായിട്ടെടുക്കുക. നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു ധ്യാനമാക്കി മാറ്റണം. നമ്മുടെ മുന്നിൽ കാണുന്ന വസ്തുക്കളെ ധ്യാനിക്കാനായിട്ട് പഠിക്കുക ആദ്യം. അതിനുശേഷം മാത്രം സൂക്ഷ്മതത്വങ്ങളെ ധ്യാനിക്കാനായിട്ട് തുടങ്ങുക.
മുന്നിൽ കാണുന്ന വസ്തുക്കളെ കാണാനും സ്നേഹിക്കാനും അതുമായിട്ട് പാരസ്പര്യപ്പെടാനും സാധിക്കാതെ ഈ കേവലമായിട്ടുള്ള തത്വങ്ങളിലും സൂക്ഷ്മമായിട്ടുള്ള തത്വങ്ങളിലും ധ്യാനിച്ച് ഇങ്ങനെയാണ് നമുക്ക് വലിയ ഉന്നതമായിട്ടുള്ള നിലകളിലൊക്കെ എത്തിച്ചേരാൻ സാധിക്കുക. ഇനി ചിലർ പറഞ്ഞേക്കാം, അല്ല ധ്യാനത്തിലൂടെ വലിയ നേട്ടങ്ങൾ കൊയ്തവരുണ്ടല്ലോ എന്ന്. അങ്ങനെയുള്ളവരുണ്ട്, സത്യമാണത്. അങ്ങനെയുള്ളവർ പക്ഷേ ഭൗതികമായിട്ടുള്ള സകല വ്യവഹാരങ്ങളും വിട്ട് ആ ധ്യാനത്തിൻ്റെ പുറകെ പോയവരാണ്. ഇനി ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഒന്നും വിടാതെ ധ്യാനത്തിൻ്റെ എല്ലാം പുറകെ പോകുന്നവരാണ് വലിയ തട്ടിപ്പും വഞ്ചനയൊക്കെ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ തന്നെ ധ്യാനവും മറ്റുമൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്നവർ. അവരെ ഫോളോ ചെയ്യണോ അതോ നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന നമ്മളെ ഫോളോ ചെയ്യണോ, ഇതെല്ലാം അവരവർ തന്നെ തീരുമാനിക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ ഗുരുക്കന്മാരും സാധാരണ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത് കർമ്മമാർഗം പിന്തുടരുക, അതുവഴി ജീവിതത്തിൽ നന്മയും സന്തോഷവും സാഹോദര്യവും ഒക്കെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കർമ്മത്തെ ഒരു ധ്യാനമായി എടുത്തതുകൊണ്ട് മാത്രമാണ്. ഓരോരുത്തരും അവരവരുടെ കർമ്മത്തെ ധ്യാനമായി എടുത്താൽ നമ്മളിലുള്ള എല്ലാ മനോമാലിന്യങ്ങളും ഇല്ലാതായി പോകും. ഇനി ആർക്കെങ്കിലും ഉയർന്ന ധ്യാനമാർഗത്തിലൂടെ മാത്രം സന്തോഷം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർക്ക് ഈ എളിയവളുടെ ഉപദേശം ആവശ്യമായിട്ട് വരില്ല. എല്ലാവരും അവരവരുടെ കർമ്മത്തെ ഒരു ധ്യാനമായി ഉപാസിച്ചുകൊണ്ട് ശാരീരിക മനോമാലിന്യങ്ങളെ അകറ്റി ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക.